السلام عليكم ورحمة الله وبركاته. قرآن برباداً بادننس. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه كلهم أجمعين. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل وانحر، إن شانئك هو الأبتر. صدق الله مولانا العظيم وصدق وصدق وبلغ رسوله النبي الكريم. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമായ സൂറത്തുൽ കൗസറിനെ കുറിച്ചാണ്. അതിലെ ഒന്നാമത്തെ ആയത്താണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു റബ്ബ് ഓർമ്മപ്പെടുത്തുകയാണ്, തങ്ങളെ, തങ്ങൾക്ക് നാം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇന്നാഴ്ത്വൈനാക്കൽ കൗസർ, തീർച്ചയായിട്ടും തങ്ങളെ നാം തങ്ങൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. അൽ കൗസർ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഖൈറൻ കസീറ, ധാരാളം ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. ഇതാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇതിന് നൽകിയ വ്യാഖ്യാനം. അപ്പോൾ തങ്ങളോട് ചോദിച്ചു, ഹൗദുൽ കൗസർ എന്നല്ലേ ജനങ്ങൾ അതിനർത്ഥം പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ ഹെഡായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്, ശരിയാണ്, ഹൗദുൽ കൗസർ എന്ന് പറഞ്ഞ അർത്ഥം ഞാൻ പറഞ്ഞ ഖൈറും കസീറിൻ്റെ ഒരു ഭാഗമാണ്. ഹുവ മിനൽ ഖൈരിൽ കസീർ, ഞാൻ പറഞ്ഞ ധാരാളം നന്മകൾ ആ കൂട്ടത്തിലൊന്നും, ഞാൻ പറഞ്ഞത് ഒന്നും കൂടെ വിപുലമായ അർത്ഥമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയത് എണ്ണിയാലും പറഞ്ഞാലും തീരുകയില്ല എന്നർത്ഥം. അറിവിൻ്റെ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബ് നിസ്തുലനാണ്. ആരോഗ്യത്തിൻ്റെ വിഷയത്തിൽ ഹബീബിന് രണ്ടാമനില്ല. സൗന്ദര്യത്തിൽ മുത്തുനബിയോട് മത്സരിക്കാൻ പറ്റിയ ഒരാളും ഈ ലോകത്ത് വന്നിട്ടില്ല. ധീരതയുടെ കാര്യത്തിൽ സയ്യിദുന റസൂലുള്ളാഹിയെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു ധീരൻ ഇന്നുവരെ ലോകം കണ്ടിട്ടില്ല. വിനയത്തിൻ്റെ വിഷയത്തിൽ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എല്ലാ അർത്ഥത്തിലും തലക്കനമില്ലാത്ത നേതാവായിരുന്നു എന്ന് നമുക്ക് അവിടുത്തെ ചെറുതും വലുതുമായ എല്ലാ ചരിത്ര ചീളുകളും ഏടുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. സഹിഷ്ണുതയുടെ കാര്യത്തിൽ നീതി, ലീഡർഷിപ്പ്, കരുണാർദ്രത, പ്രസംഗം, ഏതു വിഷയമെടുത്തു നോക്കിയാലും അവിടെയൊക്കെ തിരുനബിയുടെ സ്ഥാനം ഒന്നാം സ്ഥാനമാണ്. ഏതു വിഷയത്തിൽ ഹബീബിനോട് ആര് മത്സരിക്കാൻ വന്നാലും ഒന്നാം റാങ്ക് മുത്തുനബിക്ക് തന്നെയായിരിക്കും. അതിൻ്റെ ചുവട്ടിലുള്ളതേ മറ്റുള്ളവർ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നർത്ഥം. ഈ പറഞ്ഞതിനൊക്കെ ഉദാഹരണങ്ങൾ പറയാൻ ഇവിടെ സമയം അനുവദിക്കുന്നില്ല. ലീഡർഷിപ്പിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനൊക്കെ നല്ല പൊള്ളുന്ന ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ അബൂജഹലിനെ തോൽപ്പിച്ചു, മൽപിടുത്തത്തിൽ ഒരിക്കൽ തോൽപ്പിച്ചു. അബൂലഹബ് ഇനി ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. അബൂജഹിൽ ഇനി ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും പറഞ്ഞു തയ്യാർ. മൂന്ന് തവണയും തോൽപ്പിച്ച് മലർത്തിയടിച്ചപ്പോൾ അബൂജഹിൽ സമ്മതിക്കുകയായിരുന്നു. ഇതൊരു വല്ലാത്ത മാസ്മരികത തന്നെയാണ് കേട്ടോ, മുഹമ്മദ് ഒരു വല്ലാത്ത സാഹിറാണ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അറിവിൻ്റെ വിഷയത്തെക്കുറിച്ച് മുത്തുനബി പറഞ്ഞത് ഊത്തി തുഇൽമൽ അവ്വലീന വല്ലാഹിരീൻ, ആദ്യത്തവരുടെയും അവസാനത്തവരുടെയും അറിവ് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നമുക്ക് ശേഷം വരാനുള്ള തലമുറകൾ പഠിക്കുന്നത് എന്തൊക്കെയുണ്ടോ, നമ്മുടെ മുമ്പുള്ള തലമുറകൾ പഠിച്ചതും അറിഞ്ഞതും എന്തൊക്കെയുണ്ടോ അത് മൊത്തം മുത്തുനബിക്ക് അറിയാം. ഇൽമൽ അവ്വലീന വല്ലാഹിരീൻ, എങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങളൊന്നും തിരിച്ചറിയാത്തവരാണ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ പോലും ഹബീബിന് അറിയാം. ഞമ്മക്കറിയാവുന്നതൊക്കെ നബിതങ്ങൾക്ക് എന്ന് പറയുന്നവര് എത്ര ചെറുതായി പോകുന്നു. അള്ളാഹുവിന്റെ ഹബീബിനെ അവരെത്ര കണ്ട് ചെറുതാക്കുന്നു. പേടിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിവിന്റെ വ്യാപ്തി അറിയാൻ ആ ഒരൊറ്റ ഹദീസ് മതി. ഊത്തി തുഇൽമൽ അവ്വലീന വല്ലാഹിരീൻ, ആദ്യത്തവരുടെയും അവസാനത്തവരുടെയും വിവരം, ലോകത്തുള്ള മൊത്തം ജനങ്ങളുടെ വിവരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് സയ്യിദുന റസൂലുള്ളാഹി പറയുകയാണ്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും
അള്ളാഹുവിൻ്റെ ഹബീബിന് എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാണ് ഫസല്ലി റബ്ബിക വൻഹാർ ഇന്ന ഷാനിയ കഹുവൽ അബ്തർ. അതുകൊണ്ട് നബിയെ, ശാരീരികമായും സാമ്പത്തികമായും തങ്ങൾ തങ്ങളെ എനിക്കു സമർപ്പം. അള്ളാഹു ആവശ്യപ്പെടുന്നു, നിസ്കരിക്കണം, ബലിയറുക്കണം. അതിൻ്റെ താല്പര്യം അതാണ്, ശാരീരിക സാമ്പത്തിക സന്നദ്ധത തങ്ങൾ പൂർണ്ണമായി അള്ളാഹുവിന് സമർപ്പിക്കണം. ഇന്ന ഷാനിയ കഹുവൽ അബ്തർ. ഇങ്ങനെ തങ്ങൾ മുന്നോട്ട് പോകുന്നുവെങ്കിൽ തങ്ങളോട് ആര് ദേഷ്യം പിടിച്ചിട്ടും കാര്യമില്ല. തങ്ങളെ വെറുക്കുന്നവൻ അവൻ തുലഞ്ഞു പോകുക മാത്രമായിരിക്കും അതിൻ്റെ അനന്തര ഫലം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഫസല്ലി റബ്ബിക വൻഹാർ എന്നത് ഇൻഷാ അല്ലാ നമുക്ക് നാളെ ചർച്ച ചെയ്യാം. മുത്തുനബിയോട് പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്രത്തോളം അനുവർത്തിച്ചു എന്ന് നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.